ഇല്ല ഇലൈ സുബ്ഹാനല്ലാഹ് അദദ ശഫ്ഇ വൽ വത്ർ വഅദദ കലിമാത്തില്ലാഹി തമ്മാത് അൽഹംദുലില്ലാഹ് അദദ ശഫ്ഇ വൽ വത്ർ وعدد كلمات الله التامات لا اله الا الله عدد الشفع والوتر وعدد كلمات الله التامات الله اكبر عدد الشفع والوتر وعدد كلمات الله التامات لا حول ولا قوة إلا بالله عدد الشفع والوتر وعدد كلمات الله التامات حسبنا الله ونعم الوكيل نعم المولى ونعم النصير وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا الله ويني قبولاكنا يا الله പടച്ച വരേനി കബൂലാക്കണേ അല്ലാ ഞങ്ങളെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ ഞങ്ങളെ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണേ അല്ലാ ഞങ്ങളെ വിഷമങ്ങൾ നീ അകറ്റണേ അല്ലാ പടച്ചവനെ ഞങ്ങളെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ അല്ലാ നീ മാപ്പാക്കി തരണേ അല്ലാ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ വിഷമങ്ങൾ അകറ്റണേ അല്ലാ ഞങ്ങളെ നീ കാക്കണേ അല്ലാ ഞങ്ങൾക്ക് നീ ഹൈറു വരുത്തണേ അല്ലാ പടച്ചവനെ ഞങ്ങളെ ക്ലാസ്സിൽ നിന്ന് അടുത്ത് മരണപ്പെട്ടു പോയ ഓമാനൂർ ആലിക്കുട്ടി ഹാജി 10-17 കൊല്ലം ഞങ്ങളെ ക്ലാസ്സിൽ സ്ഥിരമായി പങ്കെടുത്തവരാണ് പഠിച്ചവനെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ വലിയ പറമ്പത്തുള്ള ഇസ്മായിൽ ഞങ്ങളുടെ ക്ലാസ്സിൽ റബ്ബേ സ്ഥിരമായി പങ്കെടുത്തവരാണ് അള്ളാഹുവേ അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ അല്ലാ കഴിഞ്ഞ കൊല്ലം ഞങ്ങളെ കൂടെയുള്ള അവർ ഈ വർഷം ഞങ്ങളോടൊപ്പമില്ല അല്ലാഹുവേ നീ അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ അവരുടെ ദർജ നീ ഉയർത്തണേ അല്ലാ പഠിച്ചോനെ ഞങ്ങൾക്കും അവർക്കും നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാ അല്ലാഹുവേ അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ കടത്തണേ അല്ലാ പഠിച്ചവനെ എപ്പോഴും ഞങ്ങളോട് ദുആ അഭ്യർത്ഥിച്ചിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാര് ഞങ്ങളെ കാരണവന്മാര് ഞങ്ങളെ ക്ലാസ്സിലെ പഠിതാക്കള് അതുപോലെ ഞങ്ങളെ പ്രസ്ഥാന ബന്ധുക്കള് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരും ബന്ധപ്പെട്ടവരും പലരും മരിച്ചു പോയിട്ടുണ്ട് അല്ലാഹുവേ അവരുടെയൊക്കെ ദറജ നീ ഉയർത്തണേ അല്ലാ അവരുടെ ദറജ ഉയർത്തണേ അല്ലാ ഞങ്ങളെ വാപ്പമാര് ഖബറിലാർ ഞങ്ങളെ ഉമ്മമാര് ഖബറിലാർ അല്ലാഹുവേ ഞങ്ങളുമായി ബന്ധമുള്ള പലരും ഖബറിലാണല്ലാ അവരുടെ ജീവിതം നീ ഖൈറാക്കണേ അല്ലാ പഠിച്ചോനെ ഞങ്ങളെ അറിവ് പഠിപ്പിച്ച ഉസ്താദുമാര് ഖബറിലാണ് അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ അവരുടെ ദറജ നീ ഉയർത്തണേ അല്ലാ വിഷമങ്ങൾ അകറ്റണേ അല്ലാ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ പഠിച്ചവനെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ കടങ്ങൾ വീട്ടണേ അല്ലാ റബ്ബേ തൊട്ടടുത്ത അയൽപക്കക്കാര് പ്രയാസപ്പെടുത്തുന്നവര് ഈ കൂട്ടത്തിലുണ്ട് കേസും മറ്റും കൊടുത്ത് അല്ലാഹുവേ നീ രക്ഷപ്പെടുത്തണേ അല്ലാ നീ രക്ഷപ്പെടുത്തണേ അല്ലാ മക്കളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ ജോലിയില്ലാത്ത മക്കൾക്ക് നീ ജോലി നൽകണേ അല്ലാ മുത്തുനബിയുടെ ബറക്കത്തുകൊണ്ട് ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ കലീമുല്ലാഹി മൂസ അലൈഹി ഇസ്ലാമിന്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ ഞങ്ങളുടെ വിഷമങ്ങൾ അകറ്റണേ അല്ലാ ഞങ്ങളുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ പടച്ചവനെ ഞങ്ങൾക്ക് ഇഹലോകത്തും പരലോകത്തും നീ വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ പടച്ചവനെ അർഹമുറാഹിമായ റബ്ബേ ഞങ്ങൾക്ക് നീ ഹൈറു വരുത്തണേ അല്ലാ അല്ലാഹുവേ
ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളൊക്കെ ഈ ദിവസം ഞങ്ങൾ അനുഷ്ഠിച്ച നോമ്പിന്റെ പറക്കത്തുകൊണ്ട് നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരണേ അല്ല. ഞങ്ങളെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്തു തരണേ അല്ല. പടച്ചവനെ ഇതൊരു തൗബയായി സ്വീകരിക്കണേ അല്ല, തൗബയായി സ്വീകരിക്കണേ അല്ല. ഒരുപാട് മുദരിസുമാരുണ്ട്, ഒരുപാട് മുഅല്ലിമുമാര് മുഅല്ലിമീങ്ങളുണ്ട്, ഒരുപാട് മുഹിബ്ബീങ്ങൾ നല്ല മുഖലിസീങ്ങളായ പ്രവർത്തകർ. എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ല, ആയുസ്സിൽ ബറക്കത്ത് നൽകണേ അല്ല, സന്തോഷം നൽകണേ അല്ല. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وارحمنا برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلق سيدنا محمد ان شاء الله بہمان پٹ استاد അവർകള് വരുന്നത് വരെ ഇൻഷാല്ലാ നമ്മുടെ സദസ്സ് നീളും. ഉസ്താദ് വന്നു കഴിഞ്ഞാൽ ഉടനെ ദുആ ചെയ്യും, ദുആ ചെയ്ത് അവസാനിപ്പിക്കും. നമ്മൾ തൊട്ടടുത്ത ആയത്ത് ഓതി വെച്ച രണ്ട് മൂന്ന് ആയത്തുകളുണ്ട്, അടുത്ത ആയത്തിലേക്ക് പ്രവേശിക്കുന്നു. മസലു മാ യുൻഫിഖൂന ഫീ ഹാദിഹിൽ ഹയാതി ദുനിയാ കമസലി റീഹിൻ ഫീഹാ സിർറുൻ അസാബത് ഹർസ ഖൗമിൻ വലമൂ അംഫുസഹും ഫഅഖലക്കതു وما ظلمهم الله ولكن انفسهم يظلمون. ان شاء الله استاذ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് നല്ല ഒരു ആയത്താണ് ഇനി ഓതുന്നത്. ജസ്റ്റ് അതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ എത്തി. അടുത്ത ആഴ്ച നമുക്കത് വിശദീകരിക്കാം. ഇന്ന് മുഹറം പത്തുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് ഉസ്താദ് ഒരു 7:30 ആകുമ്പോഴേക്ക് തന്നെ എത്തുന്ന ആദ്യം പറഞ്ഞിരുന്നു. അപ്പൊ അതിന് കണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ ഇൻഷാല്ലാ നമ്മുടെ സദസ്സിലേക്ക് എത്തുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഉപ്പ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അള്ളാഹു പൊറുത്തു കൊടുക്കട്ടെ, അള്ളാഹു പൊറുത്തു കൊടുക്കട്ടെ. പഠിച്ചവനെ ഞങ്ങളെ മുഹമ്മദ്ട്ടിയാജി അല്ലേ ക്ലാസ്സിനും പങ്കെടുക്കാറുണ്ടായിരുന്നു. ജുമാക്ക് സ്ഥിരമായി പങ്കെടുക്കുന്ന ആള് മുഹമ്മദ് കുട്ടിയാജി. അള്ളാഹുവേ നീ അവരുടെ ഖബർ നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ല, നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ. അതുപോലെ തന്നെ മുണ്ടക്കുളത്ത് ആരോ അല്ലെ നമുക്ക് ബന്ധപ്പെട്ട ഒരാൾ മരിച്ചോ, മുണ്ടക്കുളത്ത് കുഞ്ഞാലംകുട്ടി ഹാജി മരണപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അവരുടെ ദറജ അല്ലാഹു ഉയർത്തട്ടെ. അല്ലാഹു തആല എല്ലാ സംഗതികളും സന്തോഷത്തിൽ ആക്കി കൊടുക്കട്ടെ. സ്ഥാപക കമ്മിറ്റി മെമ്പർ ആയിരുന്നു നമ്മുടെ പള്ളിയുടെ. അല്ലാഹു തആല അദ്ദേഹത്തിന് എല്ലാ സന്തോഷങ്ങളും ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഈ ഭൗതിക ജീവിതത്തിൽ മനുഷ്യർ ചെലവാക്കുന്നതിന്റെ ഉദാഹരണം കമസലി രീഹിം ഫീഹാ സിർറ, നല്ല തണുത്ത ഒരു കൊടുങ്കാറ്റ് പോലെയാണ്. അസ്വാബത് ഹർസ ഖൗമിൻ, ഒരു ടീമിന്റെ കൃഷിയിടങ്ങൾക്ക് അത് വന്നെത്തി. വലമു അംഫുസഹും, സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ച. ഫഅഖിലക്കത്തു, അങ്ങനെ ആ കാറ്റ് അവരുടെ കൃഷിയിടം മുഴുവനും നശിപ്പിച്ചു, കൊടുങ്കാറ്റടിപ്പിച്ച്. അള്ളാഹു ഒരു ടീമിന്റെ കൃഷിയിടം അതിങ്ങനെ ഉഷാറായി നിൽക്കുമ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റ് ഇങ്ങോട്ട് വരുത്തി. ആ കൊടുങ്കാറ്റിൽ അതൊക്കെ നശിച്ചു പോയി എല്ലാം. അപ്പൊ വലിയ പ്രതീക്ഷ ഇങ്ങനെ വെച്ചു നിൽക്കുമ്പോ, ഇതുകൊണ്ട് ഞാൻ അധ്വാനിച്ചതിന്റെ ഒക്കെ ലാഭം എനിക്ക് കിട്ടാൻ പോവുകയാണെന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് കൊടുങ്കാറ്റിൽ അദ്ദേഹത്തിന്റെ മൊത്തം അധ്വാന ഫലം അങ്ങ് തകർന്നു. ആ അധ്വാന ഫലം അങ്ങ് തകർന്നു. അതിനോടാണ് സത്യനിഷേധികൾ ഭൂമി ലോകത്ത് ചെലവഴിക്കുന്നതിന്റെ ഉദാഹരണം അല്ലാഹു തആല ഉദാഹരിച്ചിരിക്കുന്നത്. നമ്മുടെ വന്നേരായ റയീസുൽ ഉലമ ഒന്നേരായ സുലൈമാൻ ഉസ്താദ് അവർകൾ നമ്മുടെ അടുത്തേക്ക് വരുന്നു. അല്ലാഹുവേ നീ ഖബൂലാക്കണേ അല്ലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഉസ്താദിനെ കൈപിടിച്ച് ആരും ബുദ്ധിമുട്ടാക്കരുത്. ഒറ്റ വാക്ക് അതാ പറഞ്ഞത് നിങ്ങൾ അങ്ങനെ തന്നെ ഉൾക്കൊള്ളണം. ഉസ്താദ് പലപ്പോഴും പറയാൻ പറയുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. വമാ വലമഹുമുല്ലാ വലാക്കിൻ അംഫുസഹും യളിമൂൻ. അള്ളാഹു അവരെ ആക്രമിച്ചിട്ടില്ല, മറിച്ച് അവർ തന്നെ അവരെ ആക്രമിക്കുകയായിരുന്നു. ഇൻഷാല്ലാ കഴിഞ്ഞ നേരത്തെ പറഞ്ഞ ആയത്ത് നമ്മൾ വിശദീകരിച്ചു. ഈ ആയത്ത് സത്യനിഷേധികൾ ഭൂമി ലോകത്ത് ചെലവാക്കുന്നതിന്റെ ഉദാഹരണം. അതായത് അവരിവിടെ ചെലവാക്കുന്ന പണം, പണം മാത്രമല്ല ഈ മസലുമായും ഫിഖു എന്ന് പറയുന്നത്. ഇമാം ബൈലാവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പണം, ആരോഗ്യം, സ്വാധീനം ഇതൊക്കെ മായും ഫിഖുവിനാണ്. വ അംഫിഖൂ മിമ്മാ റസഖക്കുമുല്ലാ വ അംഫഖൂ മിമ്മാ റസഖ്നാഹും എന്ന് പറഞ്ഞ ആയത്തുകളിലൊക്കെ ഈ തന്നത് പണം മാത്രമല്ല, അള്ളാഹു നമുക്ക് ചിലർക്ക് പൈസ തന്നിട്ടുണ്ട്, ചിലർക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, ചിലർക്ക് സ്വാധീനം തന്നിട്ടുണ്ട്. ഇതൊക്കെ ചെലവാക്കേണ്ടടുത്ത് ചെലവാക്കണം. പക്ഷേ സത്യനിഷേധികൾ ഈ ഭൗതിക ജീവിതത്തിൽ അവർ ചെലവാക്കുന്ന ഊർജം, പണം, സമയം ഇതിൻ്റെയൊക്കെ ഉദാഹരണം, ഒരാൾ കൃഷി ചെയ്ത് ആ കൃഷി എനിക്ക് ഉപകാരപ്പെടുമെന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുമ്പം ഒരു കൊടുങ്കാറ്റ് വന്ന് അതങ്ങ് തകർത്ത് കളഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെയാണ്. ഇതൊക്കെ എനിക്ക് ഉപകാരപ്പെടുന്ന അവർ വെറുതെ ധരിക്കും, നാളെ വട്ടപൂജ ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല. അതാണ് ഇപ്പോൾ ഈ ആയത്തിൽ പറഞ്ഞത്. കൂടുതൽ വിഷയങ്ങൾ നമുക്ക് അടുത്ത ആഴ്ച വിശദീകരിച്ച് പറയാം. ആദ്യം പറഞ്ഞ ആയത്ത് ഇന്നല്ലദീന കഫറൂ ലം തുഗനിയ അൻഹും അംവാലുഹും വലാ ഔലാദുഹും മിനല്ലാഹി ശൈഅ വ ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. അതിന്റെ ഉദാഹരണങ്ങൾ പറഞ്ഞപ്പം ഫറോവയെ അള്ളാഹു തകർത്തൊറിഞ്ഞതും അത് ഈ ദിവസത്തിലാണ് നടന്നതെന്നും മുഹറം പത്തിന്റെ ബഹുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞതാണ്. ഒന്നേരായ ഷെയ്ഖുനാക്ക് വേണ്ടി മൈക്ക് കൈമാറുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇൻഷാല്ലാ നമുക്കൊക്കെ ഈ ദുആയിൽ പങ്കെടുത്ത് ഇവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്ക് മഗ്ഫൂരീങ്ങളായി പാപം പൊറുക്കപ്പെട്ടവരായിട്ട് എഴുന്നേൽക്കാൻ കഴിയണം. അള്ളാഹു അവസരം നൽകട്ടെ. ഒന്നരായ ഷെയ്ഖുന അവറുകൾക്കും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് ഷെയ്ഖുനാക്കും ഒക്കെ അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ പ്രസ്ഥാന നേതാക്കൾക്കൊക്കെ അള്ളാഹു നല്ല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അള്ളാഹുവെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ. അള്ളാഹ് പഠിച്ചവനെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അടക്കം ഉസ്താദ് എല്ലാ ഉസ്താദുമാരുടെയും ഉസ്താദ് ഓക്കെ ഉസ്താദ് ഉസ്താദുൽ അസാത്തീദ് ബഹറുല്ലുലൂം പഠിച്ചവനെ അവരുടെ ബർക്കത്ത് കൊണ്ട് ഈ സദസ്സ് നീ കബൂലാക്കണേ. അള്ളാഹ് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. 17 കൊല്ലമായി നമ്മൾ ഈ ക്ലാസ് ആരംഭിച്ചിട്ട് ഉസ്താദ് നമ്മുടെ പ്രസിഡന്റാണ്. ഉസ്താദിന് പലപ്പോഴും ഈ ക്ലാസ്സിനെ പറ്റി എപ്പോഴും ചോദിക്കും. എവിടെന്ന് കാണുകയാണെങ്കിലും എന്നോട് കൊണ്ടോട്ടി ക്ലാസ് എന്താ മട്ടത്തിൽ പോകണില്ലേ എന്ന് ചോദിക്കും ആ സന്തോഷത്തിൽ. പക്ഷെ ഇവിടെ വരാനും കാണാനും ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം അതിൻ്റെ ഈ ക്ലാസ്സിൽ വരാൻ കഴിയാത്തത് ദർസ് മുടക്കിയ ഒരു പരിപാടി ഇല്ലാത്തത് കൊണ്ടാണ്. ഇന്ന് മുഹറം പത്തായതുകൊണ്ടും ഇവർ ചെന്ന് ഒരുപക്ഷെ ബുദ്ധിമുട്ടിച്ച് കൊണ്ടുവന്നതായിരിക്കും. എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അവസ്ഥ എന്നറിയില്ല. ഏതായാലും നമ്മളെ പ്രവർത്തകർ ചെന്ന് നിർബന്ധിച്ച് വിളിച്ചപ്പം നമുക്ക് വേണ്ടി ഒന്ന് വന്നു തന്നതായിരിക്കും. അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹു തആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഇത് കാരണമാക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.